السلام عليكم ورحمة الله تعالى وبركاته. إن نسيبة ألبام سندوشة دلانا أدو ماتشون نمالا تندى منسلة آغرهم بولي إننلة بوي أدمشن إدتو آور سندوشة دل أمماك إننلة ولچة دلالا إنشاء الله إننلة ولچة أمميوڑ اللهم پرأيانا كارنم إنكي پڑிக்குவானுல پايسي لن تندو أممي اللي ഇന്നലെ പിന്നെ തിരക്കായിരിക്കും എന്ന് കരുതി അവൾ ഫോണെടുത്ത് ഉമ്മാക്ക് വിളിക്കുകയാണ്. മറുതലക്കൽ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. ഉമ്മ, ഹലോ, അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം മോളെ. ഞാനും വിചാരിച്ചു, എൻ്റെ വിളിയൊന്നും കണ്ടതുമില്ല, ഞാനൊന്ന് അങ്ങോട്ട് വിളിക്കട്ടെ എന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു. അല്ല ഉമ്മ, എന്തൊക്കെ നോമ്പൊക്കെ എങ്ങനെ പോകുന്നുണ്ട്? മോളെ, അങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെയൊക്കെ തന്നെയല്ലേ, നമ്മളും കുറച്ച് വിഷപ്പും ദാഹമൊക്കെ അറിയണമല്ലോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കുറച്ചൊക്കെ നോറ്റീനു, പിന്നെ കുറേയൊക്കെ ഒഴിവാക്കും. അങ്ങനെയൊക്കെ അന്ന് പിന്നെ തടികൊണ്ടും വയ്യേനു, ഇപ്പം പിന്നെ തടികൊണ്ടൊക്കെ റാഹത്ത് തന്നെയാണ്. എന്നാലും ഇപ്പോൾ നോമ്പ് നോൽക്കാനാ പറ്റൂരല്ലോ, നമുക്ക് നിർബന്ധമായ കാര്യമല്ലേ. നോമ്പും നിസ്കാരമൊക്കെ ഒക്കെ എൻ്റെ മോള് പഠിപ്പിച്ചെന്നതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യുന്നുണ്ട്. മറ്റേത് അറിയായിട്ടൊന്നുമില്ല, ചെയ്യലില്ലേനു. എന്തായാലും മുഴുവൻ നോൽക്കാനുള്ള വിധി പഠിച്ചോൻ തരട്ടെ, അതിനുള്ള ആരോഗ്യം ആഫിയത്തും തരട്ടെ. ആമീൻ. ശരിയാണുമ്മ, ഉമ്മാക്ക് അള്ളാഹു സുബ്ഹാനഹു വതാല മുഴുവൻ നോൽക്കുവാനും ഉള്ള ആരോഗ്യം തരട്ടെ. അതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. മനസ്സിന് വല്ലാത്തൊരു റാഹത്ത് ചില സമയത്ത് ഇങ്ങനെ തോന്നും. അപ്പം ഞാൻ വിചാരിക്കും, എൻ്റെ മോള് നുസൈബ പ്രാർത്ഥിക്കുന്നോണ്ടായിരിക്കും പഠിച്ചോ എനിക്ക് കഴിവുകളൊക്കെ തരുന്നത് എന്ന്. അല്ലാതെ ഞമ്മക്കൊക്കെ വേണ്ടി ആര് തോർക്കാൻ? ഉമ്മ, എല്ലാവരും തോർക്കുന്നുണ്ടാവും, ഉമ്മ അറിയായിട്ടാണ്. എല്ലാ മക്കളും ഉമ്മമാർക്ക് വേണ്ടി ദുആ ചെയ്യുമല്ലോ. റബ്ബിർഹമ്മ കമാ റബ്ബിയാനി സോയിറ എന്നുള്ള ആ ഒരു ദുആ മാതാപിതാക്കൾക്ക് വേണ്ടിയുള്ളതാണ്. എല്ലാ മക്കളും ദുആ ചെയ്യും, ഉമ്മാക്ക് തോന്നുകയാണ് അങ്ങനെയൊന്നുമില്ല എന്ന്. ഞാൻ ഉമ്മാക്ക് വേണ്ടി നല്ലോണം ദുആ ചെയ്യുന്നുണ്ട്. ഉമ്മ തന്ന ആ ഉപകാരമൊന്നും ഒരിക്കലും മറക്കാൻ പറ്റില്ല. എന്ത് മോളെ, എന്തെൻ്റെ കുട്ടി പറയണത്? അല്ലേ, ഉമ്മ പഠിക്കാൻ വേണ്ടി കൊടുത്തയച്ച ആ അത്? അതിനെക്കുറിച്ച് മോളെ ഞാൻ ചിന്തിച്ചിട്ടൊന്നുമില്ല. അതിപ്പോൾ ഉമ്മാക്കുള്ള മുതലിൽ നിന്ന് എടുത്തു തന്നല്ലേ. പിന്നെ ഇപ്പോൾ വെറുതെ കുറേ പൈസ എന്തൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഉപകാരപ്പെടണ്ട. എൻ്റെ കുട്ടിയെ പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സുക്കും അങ്ങോട്ട് തോന്നി, എൻ്റെ കുട്ടി പഠിക്കട്ടെ. അല്ലാതെ ഇപ്പോൾ വീട്ടിലെങ്ങനെ വെറുതെ നിന്നിട്ട് കാര്യമില്ലല്ലോ, ഭർത്താവിൻ്റെ സ്നേഹം ഏതായാലുമില്ല. അങ്ങനൊരു വിധി അല്ല. എന്താ, മോൾക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും ഈ ഉമ്മാനോട് ഒരു വാക്ക് പറഞ്ഞാൽ മതി, ഒന്നിനും മടി കാണിക്കരുത് കേട്ടോ. എൻ്റെ പെറ്റ ഉമ്മാൻ്റെ സ്ഥാനത്ത് തന്നെ കണ്ടാൽ മതി. എനിക്ക് എന്താവശ്യം വരണോ ഈ ഉമ്മാനോട് ചോദിക്കുക. ഒന്നുണ്ട് നിൽക്കിയാൽ പോരെ ആ ഫോണിൽ നിന്ന്. ഇവിടെ എത്തിയില്ലേ, ഞാൻ എന്താ വെച്ചാൽ എൻ്റെ കുട്ടിക്ക് ആവശ്യമുള്ള അങ്ങോട്ട് എത്തിച്ചു തരും. അതിനിപ്പോൾ ഇവിടെ ആൾക്കാരുണ്ട്, ഫൈസലിനെ തന്നെ കണക്കാക്കേണ്ട ആവശ്യമില്ലല്ലോ. ഓൻ അങ്ങോട്ട് വരൂല്ല, ഓനോട് പറഞ്ഞാൽ കേൾക്കില്ല. അപ്പോൾ പിന്നെ ഉമ്മ, അത് സാരല്ല, ഫൈസൽക്കാരൊന്നും പറയണ്ട. ആ, എനിക്കല്ലെങ്കിൽ ഓനെ പറയണേ പറ്റൂല. ഇല്ല, ഞാൻ പറയണില്ല, ഇനിയിപ്പോൾ നല്ലൊരു മാസമൊക്കെ ആയിട്ട് അല്ലേ, മനസ്സത്തെ വേദന കൊണ്ടൊന്ന് പറഞ്ഞു പോവാണ്. ആ, അത് സാരല്ലമ്മ. ആ ഉമ്മ, പിന്നെ ഞാൻ ഇന്നലെ പോയി അഡ്മിഷൻ എടുത്തിട്ടോ തന്നെ. മാഷാല്ലാ, എൻ്റെ കുട്ടീനെ അള്ളാഹു നന്നാക്കട്ടെ. ആ ഉമ്മ, അഡ്വാൻസും കൊടുത്തു. ആ കൊടുത്തോ മോളെ, അത് തേഞ്ഞോ? ഏയ് ഉമ്മ, കുറച്ച് കൊടുത്തിട്ടുള്ളൂ, അഡ്വാൻസ് അത്ര മതി, പിന്നെ നമ്മൾ മാസത്തിൽ അടിച്ചു കൊടുക്കുക. എന്തായാലും കുറച്ച് മാസം കഴിഞ്ഞാൽ പരീക്ഷയാണ്, ആ പരീക്ഷയിൽ ജയിക്കാൻ വേണ്ടി ഉമ്മ ദുആ ചെയ്യണം. അതിൽ ജയിച്ചാലുമ്മ നമുക്ക് ആ കോഴ്സിനുള്ള ആ ഒരു സീറ്റ് കിട്ടിയാൽ രക്ഷപ്പെട്ടു ഇൻഷാല്ലാ. ആ മോളെ, എൻ്റെ മോളൊന്നു കൊണ്ടും വിഷമിക്കണ്ട, എനിക്കുള്ള സീറ്റ് അവിടെ ഉണ്ടാവേ. ഈ നോക്കിക്കോ, ഉമ്മാൻ്റെ പ്രാർത്ഥന ഉണ്ട് എൻ്റെ കൂടെ. അല്ല മോളെ, എന്തൊക്കെയാണ്, എൻ്റെ കുട്ടീനെ തീറ്റും കൂടിയൊക്കെ ഉഷാറന്നല്ലേ. ആ അമ്മ, അതിനൊന്നൊരു ബുദ്ധിമുട്ടില്ല, അൽഹംദുലില്ലാ, സുഖമാണ്. ഉപ്പാക്ക് പണിയുണ്ട് മോളെ. മോളെ, ഉപ്പാനോട് ഇനിയിപ്പോൾ നോമ്പൊക്കെ നോറ്റ് ഒന്ന് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞാളെ. മറ്റേത് ഇനിയിപ്പോൾ ഈ കൂലിപ്പണിക്ക് ഇങ്ങനെ വെയിലത്ത് പോയിട്ട് അത് എന്തേ ആയാലും അതും ആയി. പെരിയിലാണെങ്കിൽ ഒരു ആൺതരി ഇല്ലല്ലോ വേറെ, ഇപ്പം തന്നെ വേണ്ടേ ഒരു ആണുങ്ങൾ അതിനൊക്കെ. അപ്പോൾ ഉപ്പാനോട് ഒന്ന് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞാളെ. പൈസ ഒക്കെ നമുക്ക് വേണമെങ്കിൽ ചിലവിനുള്ളൊക്കെ എൻ്റെ കുട്ടിക്ക് ഞാനവിടെ എത്തിച്ചു തരാം, ആ കാര്യത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ഉമ്മ, അതൊക്കെ അൽഹംദുലില്ലാ റാഹത്തായിട്ട് പോകണ്ട, ആ കാര്യത്തിലൊന്നും കുഴപ്പമൊന്നുമില്ല.
പിന്നെ ഉപ്പാക്ക് പിന്നെ പണി ഒഴിവാക്കാൻ പറ്റില്ല. ഇപ്പം പിന്നെ കുറച്ച് നേരത്തെ പോകും. സുബഹിനിസ്കാരം കഴിഞ്ഞ് ഖുർആനോത്ത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് നേരത്തെ പോകും. എന്നാലും ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തിന്, ഒരു ഉച്ച ഒരു മണിയൊക്കെ ആകുമ്പോഴത്തിന് തന്നെ, എന്നാലും ആ സമയമാകുമ്പോൾ പറ്റ ക്ഷീണിക്കും വരുമ്പോഴത്തിന്, അങ്ങനെ പോലെ ഒരു ദിവസം മുടക്കില്ല. ആ അങ്ങനെയൊക്കെയാണല്ലോ മോളെ, എനിക്കൊരു ബേജാറേ. കാരണം എന്താ വെച്ചാൽ വേറൊരു ആൺകുട്ടികളും ഇല്ലല്ലോ ആ വീട്ടിൽ. അതുകൊണ്ട് നിങ്ങളെ ഉപ്പാക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് അസുഖമൊക്കെ വന്നു കഴിഞ്ഞാൽ ആ ഇടങ്ങാറാവില്ലേ, എൻ്റെ കുട്ടി ഇടങ്ങാറാവും, പെരക്കാരും ഇടങ്ങാറാവും. അതുകൊണ്ടൊക്കെ ഞാൻ ഉമ്മ പറഞ്ഞത്, അല്ലാ വേറെ ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അല്ല മോളെ, വീട്ടിൽ എന്താ എന്നുണ്ടാക്കലേ? ഉമ്മ സാധാരണത്തെ രീതിയിൽ തന്നെ പത്തിരി ഉണ്ടാക്കും, പിന്നെ കുറച്ച് ഇറച്ചിയിട്ട് കറി വെച്ചിട്ട് അതിക്ക് കുറച്ച് തേങ്ങ വറുത്തരച്ച് ഒഴിക്കും, പിന്നെ കുറച്ച് ഇറച്ചി വരട്ടിയതുണ്ടാവും, അതൊക്കെ തന്നെ. പിന്നെ അത്താഴത്തിനല്ലേ, അത് പിന്നെ ഉപ്പാക്ക് എന്തെങ്കിലും ഒരു ഇല താളിച്ചത് മതി. പിന്നെ രണ്ട് കഷ്ണം ഇറച്ചി വരട്ടിയതോ അല്ലെങ്കിൽ ഉണക്കമീൻ സാവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് മതി, അത്ര വലിയതൊന്നുമില്ല. ആ മോളെ നല്ലോണം തിന്നോണ്ടിട്ടോ. ആ അമ്മ തിന്നണൊക്കെ ഉണ്ട് നല്ലോണം. എന്താവശ്യമുണ്ടെങ്കിലും ഈ ഉമ്മാനോട് ചോദിച്ചാൽ മതി, ഒക്കെ അവിടെ എത്തിക്കും. ആ കാര്യത്തിലൊന്നും ഒരു വിഷമം എൻ്റെ കുട്ടി വിഷമിക്കണ്ട. പിന്നെ ഇന്നലെ മോന് കുറച്ച് പൈസ അയച്ചേക്കണം. ഞാൻ മോനോട് പറഞ്ഞു, മോനെ ഇപ്പോൾ അങ്ങോട്ട് അയക്കേണ്ട ആവശ്യമുണ്ടല്ലോ. ഉമ്മ മോന് വലിയ കാക്കയാണോ? അല്ല ഷമ്മാസേ. ആ ഓൻ തന്നെ. ഓന് കുറച്ച് പൈസ അയച്ചേക്കണം. അപ്പം ഞാൻ പറഞ്ഞു, മോനെ ഇപ്പോൾ ഇതിൻ്റെ ആവശ്യമില്ലേനല്ലോ. അപ്പം നമുക്കിപ്പോൾ ഇവിടെ പഠിച്ചവൻ്റെ ഞാമത്തുകൊണ്ട് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പോൾ കുട്ടീൻ്റെ അടുത്ത് തന്നെ വെച്ചുകൂടേനോന്ന് ചോദിച്ചപ്പോൾ, ഉമ്മ എന്നാലും നോമ്പല്ലേ, നോമ്പല്ലേ, പെരുന്നാളല്ലേ, എന്തൊക്കെ ആവശ്യം ഉണ്ടാവും? അപ്പോൾ പിന്നെ പൈസ അയക്കാഞ്ഞാൽ പറ്റില്ലല്ലോ എന്ന് കരുതി ഓനോൻ്റെ നിർബന്ധത്തിന് അങ്ങനെ ഉണ്ടായിച്ചതാണ്. ഞാൻ ചോദിച്ചിട്ടും ഇല്ല, പറഞ്ഞിട്ടും ഇല്ല. ഓന് പിന്നെ ഒരു ഓർമ്മയാണ്, ഒക്കെ ആണ്ടർദി ആയാലും അതിൻ്റെ ആ സമയത്ത് ചെയ്യാനുള്ളതൊക്കെ ചെയ്യും. ഉമ്മക്കായാലും പങ്ങന്മാർക്കൊക്കെ ആയാലും വിളിക്കാനുള്ളതൊക്കെ വിളിക്കും. അതൊക്കെ ആ മട്ടത്തിന് ഓൻ്റെ ജീവിതത്തിൽ അങ്ങനെ ചെയ്തു പോകണ്ട. ഓനിപ്പോൾ എത്ര പൈസയും ഇതൊക്കെ ഉള്ള ആളാണ്, ജോലിയൊക്കെ ഉള്ളത്. എന്നാലും ഓന് ആ ഒരു ധാരാളിത്തമൊന്നുമില്ല, എല്ലാം നല്ല മട്ടത്തിന് തന്നെ എങ്ങനെ വെച്ചാൽ ഓൻ ചെയ്യണ കുട്ടിയാണ്. എങ്ങനെയാണ് ഓൻ അങ്ങനെ ആയിപ്പോയത്? ബാക്കിയുള്ളവർക്കൊന്നും അങ്ങനത്തെ ഒരിതില്ല. മൂത്തവനക്കാണെങ്കിൽ അത്ര ഓനോൻ്റെ പെണ്ണുങ്ങളെ കുട്ടികളെന്നുള്ളത്, രണ്ടാമത്തവനായതായാലും ഫൈസിൽ ഇങ്ങനെ ഓനോൻ്റെ ഇഷ്ടം പോലെ. ഇവന് പിന്നെ ഇതുവരെയൊക്കെ ഇങ്ങനെ, ഇനി കല്യാണം കഴിഞ്ഞിട്ട് എങ്ങനെയൊക്കെ അള്ളാഹു അലം, എന്തായാലും എൻ്റെ കുട്ടിക്കും ഹയറായ ഒരു പെൺകുട്ടിനെ കിട്ടട്ടെ. ഇപ്പോഴത്തെ സ്വഭാവം വെച്ചൊക്കെ നോക്കുകയാണെങ്കിൽ എല്ലാം കൊണ്ടും നല്ലൊരു കുട്ടിയാണ്. അപ്പോൾ ഇന്നലെ ഓൻ കുറച്ച് പൈസ അയച്ചിന്. അപ്പോൾ ആവശ്യങ്ങളൊക്കെ എടുക്കാനും പിന്നെ കുറച്ച് സക്കാത്ത് കൊടുക്കാനും മൈനദിനൊക്കെ പറഞ്ഞേക്കണ്. നമ്മളിപ്പോൾ നമ്മളെ കുടുംബത്തിൽ കുഴങ്ങികൾക്കല്ല കൊടുക്കേണ്ടത്, വേറെ ആർക്കും അല്ലല്ലോ. അതാണ് ഏറ്റവും നല്ലത്, നമ്മളെ കുടുംബത്തിൽ ആരാണ് കുഴങ്ങി നിൽക്കുന്നത് ഓൽക്ക് കൊടുക്കുക. അതാണ് മോളെ ഞാൻ പറഞ്ഞത്, ഉപ്പാനോട് കുറച്ച് ദിവസം പണിക്ക് പോകണ്ട, ഈ പെരും ചൂടത്ത് നോമ്പ് നോറ്റ് പണിക്ക് പോകേണ്ട ആവശ്യമില്ല. ചിലവിനുള്ള പൈസ ഒക്കെ ഞാനത് എത്തിച്ചു തരാറുണ്ട്. മോൻ കുറച്ച് പൈസ അയച്ചു തന്നെ, നമുക്കിപ്പോൾ വെറുതെ നമ്മളെ കയ്യിൽ വെച്ചിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് എന്തായാലും ഒരാൾക്ക് ഉപകാരപ്പെടണ്ടേ ഇത്. ഇപ്പം നമ്മളെ കുടുംബത്തിൽ കൊയങ്ങോതിൽ വെച്ച് നോക്കുമ്പോൾ എങ്ങനെ എടുത്ത് നോക്കിയാലും എല്ലാവർക്കും നല്ലുള്ള ആൾക്കാർ തന്നെയാണ്. പിന്നെയും കുറച്ചൊരു ബുദ്ധിമുട്ടുള്ളത് നിങ്ങൾക്കാണ്. ഉമ്മ ബുദ്ധിമുട്ടെന്ന് പറയാമെന്ന് ഞങ്ങൾക്കൊന്നും ഇല്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് തന്നെ പോകണ്ട. ഉപ്പ ഒന്നും പണിക്ക് പോകണ്ടല്ലോ. ശരിയാണ് മോളെ, എന്നാലും ഉപ്പ അങ്ങനെയല്ലല്ലോ. നമ്മളിങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ എന്നും പണിക്കുപോയി നയിച്ചുണ്ടാക്കിയിട്ട് വേണ്ടേ. ഇതാ പൊരി വെയിലത്ത് ബാക്കിയുള്ളവരൊക്കെ ഉദ്യോഗസ്ഥന്മാരും അങ്ങനെ പണിയുള്ളവരും ഇങ്ങനെയും കമ്പനിക്കാരും ഇതൊക്കെ ആയിട്ട് ഓൽക്കൊന്നും അത് വരണില്ലല്ലോ. എന്തായാലും കൂലിപ്പണി എടുക്കണ കുടുംബം നിങ്ങൾ തന്നെ ഉള്ളൂ. കൂലിപ്പണി എടുത്ത് വെയിലത്ത് പോയി കഷ്ടപ്പെട്ടുണ്ടാക്കണ രണ്ട് മൂന്ന് പെൺകുട്ടികളും ഒക്കെ. അതുകൊണ്ടാണ് മോളെ ഞാൻ പറഞ്ഞത്, എൻ്റെ മോൾക്ക് എന്തൊരു ബുദ്ധിമുട്ട് ഉണ്ടെങ്കിലും ഉമ്മാനോട് ചോദിച്ചാൽ മതി, ഞാൻ തരേണ്ടത്. എന്തായാലും കുറച്ച് ദിവസം കഴിഞ്ഞിട്ടെ, എന്നിട്ട് കുറച്ച് പൈസ ഞാൻ കൊടുത്തേക്കുന്നുണ്ട് കേട്ടോ. ഉമ്മ ഇനി വേണ്ട, കാരണം പഠിക്കാനുള്ള പൈസയൊക്കെ ഉമ്മ തന്നല്ലോ, അതെന്നെ ഉപ്പാക്ക് വാങ്ങിയത് വലിയ ഇടങ്ങാറാണ്. എന്തിനു മോളെ ഇടങ്ങാറ്? അത് എനിക്ക് അവകാശപ്പെട്ടല്ലേ. ഈ ഇവിടെ കൈയ്യണ്ടവളല്ലേ, എനിക്കുള്ള ചിലവ് മൊത്തം വഹിക്കേണ്ടത് ഈ വീട്ടുകാരനാണ്, ഈ പെരക്കാർ. പൈസയിലത് നടപ്പിലാക്കാത്തതുകൊണ്ട് ഞാനത് ചെയ്യണേ. ഓനോ എൻ്റെ സ്വഭാവം കൊണ്ട് അങ്ങനെ ആയിപ്പോയി. ഉമ്മ ഇപ്പം തൽക്കാലം അത് മതി, ഇനിയിപ്പോൾ പൈസ ഒന്നും വേണ്ടിട്ടമ്മ, അതന്നെ ഇഷ്ടംപോലെ ഉണ്ടല്ലോ. അല്ല മോളെ, ഇന്ന് എന്താണ് ഉണ്ടാക്കണത്? ആ ഉമ്മ ഞാനത് പറയാൻ മറന്നു. ഇന്നലെ ഞങ്ങളേ അഡ്മിഷൻ എടുത്ത് പോരുമ്പോഴേ കുറച്ച് കടുക്കണ്ടല്ലോ, കല്ലുമക്കായി പോലത്തെ കടുക്ക, ആ ഒരു സംഭവം കക്ക എന്നൊക്കെ പറയില്ലേ, അത് ഉപ്പ വാങ്ങിയതും നല്ല രസമാണ്, അത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം എൻ്റെ ഇഷ്ടത്തിന് വാങ്ങിയതാണ്. അങ്ങനെ അത് വാങ്ങി. അപ്പോൾ ഉമ്മ പറഞ്ഞു നമുക്ക് ബിരിയാണി ഉണ്ടാക്കാം ഇന്ന്, അതുകൊണ്ടെന്ന് പറഞ്ഞു തന്നെ. മാഷാല്ലാ, ആയിക്കോട്ടെ, ഉണ്ടാക്കി തിന്നോളൂ ഉമ്മാൻ്റെ കുട്ടി. നല്ല ആവശ്യമുള്ളതും പൂതിയുള്ളതൊക്കെ വാങ്ങി തിന്നുകൊണ്ടിട്ട് അമ്മ
പൈസ ഒക്കെ എത്ര വേണമെന്ന് വെച്ചാൽ അത് ഉമ്മ എത്തിച്ചു തരും. അതുകൊണ്ടൊന്നും ബുദ്ധിമുട്ടണ്ട. എന്നാൽ എൻ്റെ കുട്ടി പോയി ഉണ്ടാക്കിക്കോളി, ഉമ്മനെ സഹായിച്ചു കൊടുക്കണം കേട്ടോ. ഉമ്മ എന്നോട് ഉമ്മ പറഞ്ഞിരിക്കണേ ഇനിയിപ്പോൾ പരീക്ഷ ഒന്നും കൈയോളം, പണിക്കൊന്നും വരരുത്. ഉമ്മ എന്നോട് അങ്ങനെ പറഞ്ഞപ്പോൾ ഉമ്മാനോട് ഞാൻ പറഞ്ഞു, ഉമ്മ എന്താ വീട്ടിലത്തെ പണി, രാവിലത്തെ കുറച്ച് സമയത്ത് അടിച്ചു വരലും തുടക്കലും പാത്രം മോറലും ഒന്ന് തിരുമ്പിടലും ഒക്കെ ഉള്ളൂ, നോമ്പല്ല കാലം, അതൊന്നും എനിക്കൊരു വിഷയമല്ല, ഒക്കെ ഞാൻ ചെയ്തോളൂ, എന്നിട്ട് പഠിച്ചാൽ മതി, എന്നാലും എനിക്ക് പഠിന്ന് ഉമ്മാനോട് ഞാൻ പറഞ്ഞു. ആ ആയിക്കോട്ടെ മോളെ, എന്നാൽ കുട്ടി ചെല്ലേ, കുട്ടി പോയിട്ട് ഭക്ഷണമൊക്കെ ഉണ്ടായിക്കോളിട്ടോ, ഉമ്മാനെ സഹായിച്ചെടുത്തോളി. എന്താ കല്ലുമ്മക്കായ ബിരിയാണിയോ കടുക്ക ബിരിയാണിയോ എന്താന്ന് വെച്ചാൽ, പിന്നെ വെന്തിന് ശേഷം കുറച്ച് ഉമ്മാക്കും കൊടുത്തേക്കൂലേ. ഉമ്മ ആയിക്കോട്ടെ, എനിക്ക് സന്തോഷമുള്ളു ഉമ്മ. വേണ്ട മോളെ, ഞാൻ വെറുതെ പറഞ്ഞതാണ്, എൻ്റെ കുട്ടിയിപ്പോൾ അത് അവിടെ നിന്നിട്ട് എത്തിക്കല്ലേ, ഞാൻ വെറുതെ പറഞ്ഞതാണ്. ഉമ്മാക്ക് പൂജ്യമല്ലേ, ഉമ്മ ഒരു രണ്ട് പത്തിൽ തിന്നാ തന്നെ, അതും ജമീൽത്താത്ത വരുന്നുണ്ട്, അത് ഓള് ചായയും കടിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പോവുള്ളൂ, ഓൾക്കുള്ള വീട്ടുകാർക്കുള്ളതാണ് കൊണ്ടുപോവും ചെയ്യും, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ലല്ലോ. ഞാൻ പറഞ്ഞു എത്രയോ ചെ സാധനം ഉണ്ടായിക്കോളി, കൊണ്ടുപോവുകയും ചെയ്തു, അവിടെ ബാക്കി വെക്കണ്ടാറ്. എന്നായിക്കോട്ടെ, എൻ്റെ കുട്ടി പോയി സഹായിച്ചു കൊടുത്തോളിട്ട് ഉമ്മാനെ, എന്നാൽ ശരി ഉമ്മ വെക്കട്ടെ. അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം. ഫോൺ കട്ട് ചെയ്തപ്പോൾ സത്യം പറഞ്ഞാൽ മുസീബാക്ക് സങ്കടമായി. ഉമ്മയുടെ അടുക്കൽ എങ്ങനെയെങ്കിലും എത്തണം എന്നവൾക്ക് തോന്നി. അല്ലാ, ഇത്രയ്ക്കും സ്നേഹമുള്ള ഒരുമ്മ, അതെനിക്ക് എങ്ങനെ കിട്ടി എന്നെനിക്കറിയുന്നില്ല. നുസൈബ അവളുടെ ഉമ്മയെ വിളിച്ചുകൊണ്ട് ചെന്നു. ഉമ്മ, നമുക്ക് ബിരിയാണിപ്പണി തുടങ്ങിയാലോ? മോളെ, ഞാനതൊക്കെ ചെയ്തുകൊണ്ട്. അല്ല ഉമ്മ, എനിക്കതൊന്നും ഒരു വിഷയമല്ല, ഞാൻ ചെയ്തുകൊണ്ട്, എനിക്കിഷ്ടമാണ്. എവിടെയാണ് ആ കടുക്ക? അത് മോളെ ഞാൻ ആ വെള്ളത്തിലിട്ട് വെച്ചിക്കണമെന്ന്. ഉമ്മ വെള്ളത്തിലിട്ട് വെച്ച കക്കയൊക്കെ നുസൈബ മെല്ലെ കൈകൊണ്ട് തൊട്ടു നോക്കി. നല്ല തിളക്കമുള്ള കടുക്കകൾ, അത് നല്ല ഫ്രഷാണ്. ഫ്രഷ് കടലിൽ നിന്നോ പുഴയിൽ നിന്നൊക്കെ വാരി കൊണ്ടുവന്ന് വിൽക്കുകയാണ്. അപ്പോഴാണ് അത് കണ്ടത്. ഇത് കണ്ടപ്പോൾ ശരിക്കും എനിക്ക് ആഗ്രഹം തോന്നിയപ്പോൾ ഉപ്പ് വാങ്ങിയതാണ്. നുസൈബ ഓർത്തു, പഠിച്ചോനെ, ഫൈസൽക്ക് ഒന്ന് വന്നിരുന്നെങ്കിൽ ഫൈസൽക്കാക്കും ബിരിയാണി കഴിച്ച് പോകാമായിരുന്നു, ഉമ്മാക്കും കുറച്ച് കൊടുത്തേക്കാമായിരുന്നു. എന്ത് ചെയ്യും, ഇതുകൊണ്ട് ബിരിയാണി വെച്ചാലാണെങ്കിൽ നല്ല ടേസ്റ്റുമാണ്. നുസൈബ അതെല്ലാം ഒരു പാത്രത്തിലിട്ട് തിളപ്പിക്കുകയാണ്. തിളപ്പിക്കുമ്പോൾ തന്നെ അതിൻ്റെ വായ്ഭാഗം അതാ ഓപ്പണായി വരുന്നു. തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടപ്പോൾ തന്നെ ഇതാ ഇങ്ങനെയാണ്. ഒന്നും കൂടി വെള്ളം തിളച്ചപ്പോൾ അത് ശരിക്കും ഇതാ ഇങ്ങനെ ഓപ്പണായി വന്നു. ഇങ്ങനെയാകുമ്പോൾ വളരെയധികം എളുപ്പമാണ് അതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. ആ കടുക്കയുടെ ഉള്ളിലെ ഇറച്ചിയെല്ലാം എടുത്ത് അവൾ ആ തോടുകളെല്ലാം മുറ്റത്തിൻ്റെ മൂലയിൽ നിന്ന് മണ്ണെടുക്കാൻ വെച്ച ഒരു കുഴിയിലേക്കിട്ടു. ചെടികൾക്ക് മണ്ണെടുക്കാറുള്ളത് അവിടെ നിന്നായിരുന്നു. നല്ല ഫ്രഷ് തോടുകൾ, പണ്ടൊക്കെയാണെങ്കിൽ അത് മുറ്റത്ത് പതിക്കുമായിരുന്നു. അങ്ങനെയും ഒരു കാലം, ഇപ്പോഴതിനൊന്നും ആർക്കും സമയവുമില്ല. നുസൈബ അതെടുത്ത് നന്നായിട്ട് വൃത്തിയാക്കി ഇതാ കഴുകുകയാണ്. ഉമ്മ അവളോട് പറഞ്ഞു, മോളെ ഞാനും കൂടി വന്നിട്ട് റെഡിയാക്കാം. അപ്പോഴേക്കും അവളാ കക്കയെല്ലാം ക്ലീനാക്കി ഇതാ നല്ല രീതിയിൽ അരിച്ച് മേലെ വെള്ളമൊഴിച്ച് അവൾ വൃത്തിയാക്കിയിരുന്നു. ആദ്യമായി അതിലേക്കുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം തൊലി കളഞ്ഞെടുത്തു കഴുകി എടുക്കുകയാണ്. വെളുത്തുള്ളിയും ഇഞ്ചിയുമായാൽ എന്തു തന്നെ കേടുണ്ടെങ്കിലും അതൊക്കെ പൊയ്ക്കോളും എന്നാണല്ലോ. അതുകൊണ്ട് തന്നെ വെളുത്തുള്ളി എപ്പോഴും കുറച്ച് കൂടുതൽ എടുക്കണമെന്ന് ഉമ്മ പറയാറുണ്ട്. അത് എപ്പോഴും നല്ലതാണ്. അപ്പോഴേക്കും അനിയത്തി കുട്ടികളും വന്ന് സഹായിക്കാൻ തുടങ്ങി. അനിയത്തി കുട്ടികൾ ചോദിച്ചു, ഇത്താത്ത ഇന്നിവിടെ വിരുന്നാരുണ്ടോ ആരെങ്കിലും? പിന്നെന്താ ഇതൊക്കെ? ആ അതൊക്കെയുണ്ട് മോളെ, നമ്മളിന്ന് നല്ലൊരു കടുക്ക ബിരിയാണി ഉണ്ടാക്കുകയാണ്. വിരുന്നാർ വേറെ ആരുമല്ല മക്കളെ, നമ്മൾ തന്നെയാണ്. നമ്മളെന്താ വിരുന്നുകാരല്ലേ, എന്നും നമ്മൾ പത്തിരിയാണല്ലോ ഉണ്ടാക്കാറുള്ളത്. ഇന്ന് നമുക്ക് നല്ല കല്ലുമ്മക്കായ ബിരിയാണി ഉണ്ടാക്കാം. നുസൈബ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും മല്ലിപ്പൊടിയും അല്പം ഗരം മസാലപ്പൊടിയും എല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് അതവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അങ്ങനെ ആകുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. ഉമ്മ ആദ്യമേ പഠിപ്പിച്ചു തരുന്നതാണ്, എന്തൊക്കെ തന്നെ ഫ്രൈ ചെയ്യുകയാണെങ്കിലും അല്പസമയം റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ അതിലേക്ക് ആ മസാലയൊക്കെ ശരിക്ക് പിടിച്ചു കഴിഞ്ഞാൽ അതിനുശേഷം അതുണ്ടാക്കുമ്പോഴാണ് അതിൻ്റെ കറക്റ്റ് രുചി വരികയുള്ളൂ. അല്ലാതെ ഇത് മസാല ഇട്ട ഉടനെ തന്നെ ഫ്രൈ ചെയ്താൽ അത്ര ടേസ്റ്റ് കിട്ടില്ല എന്ന് പറയും. അപ്പോഴേക്കും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതക്കുന്ന ഡ്യൂട്ടി അനിയത്തിമാരും ഏറ്റെടുത്തിരുന്നു. അവരത് നല്ല രീതിയിൽ റെഡിയാക്കിയിട്ടുണ്ട്.
ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതാ ആ ഒരു കല്ലുമ്മക്കായ് ഫ്രൈ ചെയ്യുകയാണ്. കാശ്മീർ ചില്ലി ഇട്ടാൽ ഒന്നുകൂടി കളറ് സെറ്റാകും, അതുപോലെ കളറ് ചേർത്താലും. പക്ഷെ ഉമ്മാക്ക് കളറ് ചേർക്കുന്നത് അത്ര ഇഷ്ടമല്ല. കാണാൻ അധികം മൊഞ്ച് വേണ്ട, പക്ഷേ അതൊക്കെ പള്ളക്ക് കേടായിരിക്കും. കളറൊക്കെ കൂടുതൽ വാരിയിട്ടാലേ. ഇത് നമ്മളെ മുളക് പൊടി സാധാരണ രീതിയിൽ പൊടിച്ചതാകുമ്പോൾ നമുക്ക് ധൈര്യമായി കഴിക്കാം. നുസൈബയുടെ ഉമ്മ ചുവന്ന കാന്താരി മുളക് ഉണക്കിയിട്ട് പൊടിച്ച് വെക്കാറുണ്ട് എരിവിന് വേണ്ടി. അത് കൂടുതൽ ടേസ്റ്റാണ് ഇതിലേക്ക് ചേർത്താലും. കടുക്ക ഫ്രൈ നല്ല രീതിയിൽ ഉഷാറായി വന്നിട്ടുണ്ട്. ഇനി മസാലയെല്ലാം ഉണ്ടാക്കണം. എന്നിട്ട് റൈസ് അതുണ്ടാക്കിയിട്ട് അതിലേക്ക് ഊറ്റിയിടണം. സാധാരണയായി നെയ്ച്ചോറാക്കി വെക്കുമ്പോൾ അത്ര ടേസ്റ്റ് കിട്ടില്ല. മസാലയ്ക്ക് വേണ്ടിയിട്ട് എല്ലാം ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. സവാളത ഇതുപോലെ ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ഒന്നും കൂടി നൈസാക്കി കുറച്ച് വാട്ടിയെടുക്കാനും ഉള്ളതാണ്. പക്ഷേ മസാലക്കാകുമ്പോൾ ഈ ഒരു ടൈപ്പിൽ മതിയെന്ന് വിചാരിച്ച് ഇങ്ങനെ അരിഞ്ഞു. പിന്നെ അതിലേക്ക് രണ്ട് തക്കാളി എടുത്തു. പിന്നെ ആവശ്യത്തിന് മല്ലി, പൊതീന, ചപ്പ്. ഇതാണ് ശരിക്കും ബിരിയാണിയുടെ ഒരു സ്മെല്ല് വരിക. പിന്നെ അതിലേക്കുള്ള തൈര്, പച്ചമുളക്, ഇതെല്ലാം ശരിക്കും പഴമയുടെ രീതിയിലുള്ള രുചിയുള്ള ബിരിയാണി ആകുമ്പോൾ ഇതെല്ലാം ചേർക്കണം. നുസൈബയുടെ ഉമ്മക്ക് കറക്റ്റ് ബിരിയാണി മസാല പാക്കറ്റ് ഇടുന്നത് അത്ര ഇഷ്ടമല്ല. ഉമ്മ പറയും എപ്പോഴും നമ്മളിങ്ങനെ മസാല ഉണ്ടാക്കിയിട്ട് ഇടണം, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന്. ഇനി ഇതെല്ലാം ഒന്ന് മസാലയാക്കി എടുത്തിട്ട് അതിലേക്ക് കടുക്ക ഫ്രൈ ഇട്ട് സെറ്റാക്കണം. വെളുത്തുള്ളിയും ഇഞ്ചിയും സവാളയും അല്പം നെയ്യിൽ വാട്ടിയെടുക്കുകയാണ്. അത് വാടി വന്നപ്പോൾ അതിലേക്ക് പച്ചമുളകും മല്ലിച്ചപ്പും തക്കാളിയും എല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. പച്ചമുളക് ശരിക്കും ചതച്ചിട്ടില്ല, ജസ്റ്റ് ഒന്ന് കീറിയിട്ടേ ഉള്ളൂ. അതിലേക്ക് നല്ല കട്ട തൈരും ഇതാ ചേർത്ത് കൊടുക്കുകയാണ്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, മല്ലിപ്പൊടി ഇവയെല്ലാം ചേർത്തു. ഇതിലേക്ക് മുളക് പൊടി ചേർത്തിട്ടില്ല. ആവശ്യത്തിന് കുരുമുളകും ഇതെല്ലാം ചേർത്ത് ഒന്ന് സെറ്റാക്കി നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോഴേക്കും ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് അല്പം നെയ്യൊഴിച്ച് കുറച്ച് സവാള അരിഞ്ഞത് അതിലേക്കിട്ട് ഒന്ന് വാട്ടിയെടുക്കണം. കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും എല്ലാം ഇട്ട് ഒന്ന് വറുത്ത് കോരി കഴിഞ്ഞാൽ ഇത് റെഡി. അപ്പോഴേക്കും നമ്മുടെ മസാലയൊക്കെ ഇത് അവിടെ സെറ്റായിട്ടുണ്ട്. എരിവ്, ഉപ്പ്, പുളി ഇതൊക്കെ കുറവാണെങ്കിലൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇത് ശരിക്കും പാകാണ്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ആ ഒരു കടുക്ക, അല്ലെങ്കിൽ കല്ലുമ്മക്കായ, അല്ലെങ്കിൽ കക്ക, അത് നമ്മൾ ഇതിലേക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുക. അപ്പോഴീ ഒരു മസാലയിൽ കിടന്നിട്ട് ആ ഒരു കക്ക നല്ല രീതിയിൽ അതിൽ കിടന്ന് വഴന്ന് റെഡിയായി വരും. കുറച്ചുകൂടി മസാല വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം, കുറവാണെന്ന് തോന്നിയാൽ. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ആ ഒരു കല്ലുമ്മക്കായ അതിട്ട് കൊടുക്കാം. ഇതിനി നന്നായിട്ട് ഇതിൽ കിടന്നൊന്ന് സെറ്റാവട്ടെ. നുസൈബ ഇപ്പോഴും ഫൈസലിനെയും ഉമ്മയെയും വിചാരിക്കുകയാണ്, പഠിച്ചവനെ ഇതൊന്ന് അവർക്കൊന്ന് എത്തിക്കാൻ കഴിഞ്ഞെങ്കിൽ ഫൈസൽക്കാക്കും ഇതൊക്കെ ഇഷ്ടമായിരിക്കും, പാവം ഉമ്മാക്കും ഇത് കൊടുക്കാൻ കഴിയുന്നില്ലല്ലോ. ഒരു മൺകുടുക്കയിൽ വെള്ളം വെച്ചു, അത് തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് ഇതാ ബിരിയാണി അരി നല്ല രീതിയിൽ കഴുകി വാരി അതിലേക്ക് ഇടുകയാണ്. ആദ്യമൊന്ന് ചൂടുവെള്ളത്തിൽ കഴുകിയെടുത്തു. അത് ഉമ്മ ആദ്യമേ പഠിപ്പിച്ചതാണ്. അരി കഴുകുമ്പോൾ ലാസ്റ്റ് ഒന്ന് ചൂടുവെള്ളത്തിൽ കഴുകി ഒന്ന് ആ വെള്ളം ഒഴിവാക്കിയിട്ട് പിന്നെ അത് പാത്രത്തിലേക്ക് അരി ഇട്ടാൽ മതി എന്ന് പറയും. അതുപോലെ തന്നെയാണ് ശീലിച്ചതും. അരിയെല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് നല്ലവണ്ണം തിളച്ചിട്ട് അത് ഊറ്റിയെടുത്ത് ദമ്മിടാം. അങ്ങനെ ആകുമ്പോഴേക്കും നമ്മളെ കടുക്ക ബിരിയാണി ഇവിടെ റെഡിയാവും. വിറകടുപ്പിൽ ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ചുറ്റുഭാഗത്തും കത്തിത്തിളച്ച് റെഡിയാവും, നല്ല ചോറായിരിക്കും. അപ്പോഴേക്കും ഒരു കാൽമുറി തേങ്ങയുടെ പാലെടുക്കുക, നല്ല ഫ്രഷ് പാല്. ഈ തേങ്ങാപ്പാലിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. അത് ചോറെല്ലാം ഊറ്റിയിട്ട് ദമ്മിടാൻ സമയത്ത് ഒഴിക്കാനുള്ളതാണ്. അത് ഏത് ബിരിയാണിക്കാണെങ്കിലും ലാസ്റ്റ് കുറച്ച് തേങ്ങാപ്പാൽ മഞ്ഞൾപ്പൊടി ചേർത്ത് ഒഴിക്കുന്നത് വളരെ ടേസ്റ്റാണ്. ഇതാ നമ്മുടെ കടുക്ക ബിരിയാണിയുടെ ആ ഒരു മസാലയെല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ റൈസ് ഇതിലേക്ക് ഇതാ
ഇങ്ങനെ ഊറ്റിയിട്ട് കൊടുക്കുക. അധികം വെന്ത് പോവുകയും ചെയ്യരുത്, എന്നാലോ തീരെ വേവാതെ നിൽക്കുകയും ചെയ്യരുത്. ഒരു മീഡിയം സൈസിൽ റൈസ് പാകമായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് അത് ഇട്ട് കൊടുക്കാം. പിന്നീട് അത് ദമ്മിൽ കിടന്ന് ഒന്ന് റെഡിയാവാനുള്ളതാണ്. അതുകൊണ്ടാണ് ഈ ഒരു ലെവലിലേക്ക് ഇത് ഊറ്റിയെടുത്തത്. അങ്ങനെ ഇതാ റൈസെല്ലാം ഊറ്റി അതിൻ്റെ മുകളിലേക്ക് നിരത്തുകയാണ്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഫാമിലിക്ക് കഴിക്കുന്നതിലും അപ്പുറമുണ്ടാവും എന്ന് സൈബ വിചാരിച്ചു. ഫൈസൽക്കിയുടെ വീട് അടുത്തായിരുന്നെങ്കിൽ കുറച്ചങ്ങ് കൊടുത്തയച്ചാൽ മതിയായിരുന്നു, അവൾ ഉമ്മയോട് പറഞ്ഞു. ഉമ്മ പറഞ്ഞു, മോളെ എന്താ ചെയ്യുക, ഓലൊക്കെ വിളിക്കേനല്ലോ. അതിനിപ്പോൾ വിളിച്ചാൽ വരൂ, അതൊന്നും പറയാൻ പറ്റില്ലല്ലോ. എന്തായാലും ഉമ്മാക്ക് നാളെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് പറയണം. നോമ്പ് തുറക്കാൻ വേണ്ടി വരാനേ, നമ്മൾ ആദ്യത്തതല്ലേ, എന്തൊക്കെ തന്നെയായാലും അത് സാരല്ല. ഉമ്മ അതിന് വരുമോ അറിയില്ല, ഫൈസൽക്ക് വരുമോ അറിയില്ല. എനിക്ക് സത്യം പറഞ്ഞാലേ ഉമ്മാനെ കാണാനും ഒക്കെ നല്ല ആഗ്രഹമുണ്ട്. മോളെ അതിപ്പോൾ എങ്ങനെ, എപ്പോഴും നിനക്കങ്ങനെ പോകാൻ പറ്റുമോ? മല്ലിയില മുറിച്ചത് ആ റൈസിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. തേങ്ങാപ്പാൽ മഞ്ഞൾ ചേർത്തത് അതും മുകളിലൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ ഒരു ബിരിയാണി പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ മോളെ. ആ അതെന്തോ ഉമ്മ തേങ്ങാപ്പാൽ വെച്ചതുകൊണ്ടല്ലേ. ആ അത് ഉമ്മ എല്ലാത്തിനും ഒഴിക്കാറുണ്ടല്ലോ ഇപ്പോൾ. ആ അതെനിക്ക് വല്യമ്മ പറഞ്ഞു തന്നതാണ്. അതിൻ്റെ ശേഷം ഞാനിപ്പോൾ എന്നും അങ്ങനെ ചെയ്യും. പിന്നെ വറുത്ത ഉള്ളിയും കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ മുകളിലിട്ടിട്ട് ഒന്ന് ദമ്മിട്ട് കഴിഞ്ഞാലേ, കുറച്ച് കഴിഞ്ഞാൽ അത് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു കാമണിക്കൂറെങ്കിലും ദമ്മിൽ കിടക്കണം. പിന്നെ ആ നെയ്യ് മുകളിലൂടെ അങ്ങോട്ട് ഒഴിച്ചിട്ട് ശരിക്കും ആ ഒരു മസാലയും റൈസും എല്ലാം കൂടെ ഒന്ന് റെഡിയായി വരണം. അപ്പോൾ നമ്മളെ കക്ക ബിരിയാണി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് മോളെ. നമുക്കിവിടെ ദമ്മിട്ടിട്ട് മുകളിൽ കുറച്ച് കണലിടാം. എന്തായാലും കുറച്ച് കഴിഞ്ഞപ്പോൾ ആ ഒരു പാത്രം തുറന്നു നോക്കിയപ്പോൾ ഇതാ നമ്മളെ ബിരിയാണിയൊക്കെ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. നുസൈബ പറഞ്ഞു, ഉമ്മ എനിക്ക് സത്യം പറഞ്ഞാൽ അവിടുത്തെ ഉമ്മാക്ക് കുറച്ച് കൊണ്ടേ കൊടുത്താൽ മതിയായിരുന്നു എന്ന് തോന്നുന്നു. മോളെ എനിക്ക് എന്താണ്, എങ്ങനെ കൊണ്ടേ കൊടുക്കാനാണ്, വരികയാണെങ്കിൽ കുഴപ്പമില്ല. ഇത് കണ്ടില്ലേ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. നമ്മളെ കക്ക ബിരിയാണി ഇതാ ഇവിടെ റെഡി ആയിക്കണം കേട്ടോ. എൻ്റെ കുട്ടിക്ക് അത്ര ആഗ്രഹം ഉണ്ടെങ്കിൽ ഒരു ദിവസം അവിടെ പോയി ഒന്ന് വെച്ച് കൊടുക്കുക അല്ലേ, അതല്ലേ നല്ലത്. ഇൻഷാല്ലാ. ഉമ്മ അതിന് ഇനി അങ്ങോട്ട് എനിക്ക് പോകാൻ പറ്റുമോ? എന്താ മോളെ ചെയ്യാം? എന്നാലും ഉമ്മാനെ മറക്കാൻ പറ്റില്ലല്ലോ. ഉമ്മ മോൾക്ക് അത്ര ഉപകാരങ്ങളല്ലേ ചെയ്യുന്നത്. അത് സാരല്ല മോളെ, ഒരു ദിവസം നമുക്ക് ഫൈസല് വന്നില്ലെങ്കിലും ഉമ്മാനെങ്കിലും ഇങ്ങോട്ട് എങ്ങനെയെങ്കിലും വരാൻ പറയണം. എന്നാലാണ് നമ്മൾക്ക് ഒരു സന്തോഷം ഉണ്ടാവുള്ളൂ. അത്രയ്ക്കും നല്ലൊരു മനസ്സ് ഉള്ള ഉമ്മാൻ എനിക്ക് കിട്ടിയല്ലോ. അൽഹംദുലില്ലാ നീ പറഞ്ഞോ, ബാക്കിയൊക്കെ അള്ളാഹുവിൻ്റെ വിധിയാണെന്ന് വിചാരിക്കാം ഇൻഷാല്ലാ. മോളെ നമുക്ക് നാളെ തന്നെ ഒന്ന് വിളിച്ച് നോക്കട്ടോ. ഉമ്മാക്കൊന്ന് വിളിച്ചോക്കുക, അവർ വരികയാണെങ്കിൽ വരട്ടെ, നമുക്ക് നമ്മളെ കടമ കഴിക്കാനേ പറ്റൂലേ. അവിടുന്ന് എത്ര ആൾ വരും എന്ന് നമുക്ക് ചോദിച്ചു നോക്കാം, അതിനനുസരിച്ച് നമുക്ക് ഇവിടെയും ആളെ കൂട്ടാം ഇൻഷാല്ലാ. അത് കഴിക്കാനേ പറ്റൂലേ, ആദ്യത്തതാണേ. നമ്മൾ വീട്ടിൽ അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല. കല്യാണം കഴിഞ്ഞ് റമദാൻ ആകുമ്പോഴൊക്കെയാണ് ഇങ്ങനത്തെ പരിപാടികളൊക്കെ എല്ലായിടത്തും ഉള്ളതാണ്. ഇനി നമ്മളായിട്ട് അത് ഒഴിവാക്കാൻ പാടില്ലല്ലോ. ഉമ്മ വിളിച്ചാൽ വരുമോ അറിയില്ല, എന്നാലും ഒന്ന് വിളിച്ചു നോക്കലേ. ആ മോളെ ആയിക്കോട്ടെ ഇൻഷാല്ലാ. ആ ദിവസം അവർ നോമ്പ് തുറക്കാനുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കി. അപ്പോഴെല്ലാം നുസൈബ ഓർത്തു തൻ്റെ ഫൈസൽക്കയെയും ഉമ്മയെയും. ഞങ്ങൾ കഴിക്കുന്ന ഈ ഭക്ഷണം അത് അവർക്ക് എത്തിച്ചു കൊടുക്കാൻ പഠിച്ചോനെ എന്താണൊരു വഴി എന്ന് വരെ അവൾ വിചാരിച്ചു. അത്രക്കും ഇഷ്ടമായിരുന്നു അവൾക്ക് അവളുടെ ഉമ്മയെയും ഫൈസൽക്കയെയും.